നമസ്കാരം എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സത്യത്തിൽ ഡ്രൈവർ ജയദീപിനെ കുടുക്കിയതോ കുടുങ്ങിയതോ? ലൈവിൽ താരമായി ജയദീപൻ. വിണ്ടാട്ടം മുട്ടി മന്ത്രി. KSRTC ബസ് വെള്ളക്കെട്ടിലായ സംഭവത്തിൽ ഡ്രൈവർ ജയദീപിന്റെ വിശദീകരണം വന്നപ്പോൾ അതല്ല ശരിയെന്ന് തോന്നിപ്പോകുന്നു. പട്ടിണി കിടന്നാണ് അന്ന് വണ്ടി ഓടിച്ചത്. ഇല്ലാത്തത് കൊണ്ടല്ല, സമയം കിട്ടാത്തതിനാൽ. KSRTC യിലെ കൊണാണ്ടന്മാർ ഇതറിയണം. വെള്ളക്കെട്ടിലൂടെ ബസ് ഓടിച്ച് യാത്രക്കാരുടെ ജീവന് ഭീഷണിയുണ്ടാക്കിയതിന് സസ്പെൻഷനിലായ KSRTC ഡ്രൈവർ എസ് ജയദീപ് സോഷ്യൽ മീഡിയയിലെ താരമാവുകയാണ്. ചാനലുകളിലെല്ലാം ജയദീപ് നിറഞ്ഞു നിന്നു. താൻ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനാണ് ശ്രമിച്ചത്, അല്ലെങ്കിൽ ജനങ്ങളും കണ്ടക്ടറും തന്നെ കൈവയ്ക്കില്ലേ എന്നും ചോദിക്കുന്നു. അന്നത്തെ ദിവസം രാവിലെ 6 മണിക്ക് ചായ കുടിച്ചതാണ്. ഇല്ലാത്തത് കൊണ്ടല്ല, സമയം കിട്ടാത്തതിനാൽ. എന്നിട്ടും ഇത് തന്നെ കിട്ടി. മാത്രമല്ല, അധികൃതർക്കെതിരെ പരിഹാസവുമായി ജയദീപ് രംഗത്തെത്തി. KSRTC യിലെ കൊണാണ്ടന്മാർ അറിയാനെന്ന് സംബോധന ചെയ്തു തുടങ്ങുന്ന പോസ്റ്റിൽ തനിക്ക് ആവശ്യമുള്ളപ്പോൾ അവധി തരാത്തതും ഇപ്പോൾ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് അവധി പോലെയായതും വിശദീകരിക്കുന്നു. ഏത് തൊഴിലും അറിയാവുന്നവനാണ് താനെന്ന് പറഞ്ഞ് അച്ഛന്റെ മുടി വെട്ടിക്കൊടുക്കുന്ന ഒരു വീഡിയോയുമുണ്ട്. യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ചതിന് സസ്പെൻഷൻ ലഭിച്ചതിന്റെ സന്തോഷം കൊണ്ട് തബല കൊട്ടുന്ന തലക്കെട്ടോടെ മറ്റൊരു വീഡിയോയും ജയദീപൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തനിക്ക് ചാടി നീന്തി പോകാൻ അറിയാഞ്ഞിട്ടല്ലെന്നും എല്ലാവരെയും പള്ളിമുറ്റത്ത് കയറ്റി രക്ഷിക്കണമെന്നതായിരുന്നു ലക്ഷ്യമെന്നും വിശദമാക്കുന്നുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ യാത്രക്കാർ തന്നെ ചീത്ത വിളിക്കുന്നില്ലെന്നത് സാക്ഷ്യപ്പെടുത്തി സംഭവ സമയത്തെ വീഡിയോയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈരാറ്റുപേട്ട പൂഞ്ഞാർ റൂട്ടിൽ പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളിക്ക് സമീപത്തെ വെള്ളക്കെട്ടിലാണ് ജയദീപ് ഓടിച്ച KSRTC ബസ് കഴിഞ്ഞ ദിവസം കുടുങ്ങിയത്. അധികം വെള്ളമില്ലാതിരുന്ന റോഡിലൂടെ പോകണമെന്ന പ്രതീക്ഷയിലാണ് ബസ് മുന്നോട്ടെടുത്തതെന്നാണ് ജയദീപ് പറയുന്നത്. ചെറിയ വണ്ടികൾക്ക് പോകാൻ ബസ് ഇടയ്ക്ക് നിർത്തിക്കൊടുത്തു. ഇതിനിടെ മീനച്ചിലാറ്റിൽ നിന്ന് ഇരച്ചെത്തിയ വെള്ളത്തിൽ ബസ് നിന്നുപോയി. പിന്നീട് ബസ് സ്റ്റാർട്ടായില്ല. നാട്ടുകാരാണ് ഒരാൾ പൊക്കത്തിലുള്ള വെള്ളത്തിലൂടെ യാത്രക്കാരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയത്. വടം ഉപയോഗിച്ചാണ് ബസ് വെള്ളത്തിൽ നിന്ന് വലിച്ചു കയറ്റിയത്. ശക്തമായ മഴയിൽ വെള്ളക്കെട്ടിൽ പാതി മുങ്ങിയ KSRTC ബസിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൈറലായിരുന്നു. എന്നാൽ തന്നെ സസ്പെൻഡ് ചെയ്ത നടപടിയെ പരിഹസിച്ച് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരിക്കുകയാണ് ജയദീപ്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രൂക്ഷമായ ഭാഷയിലുള്ള നിരവധി പോസ്റ്റുകളാണ് അദ്ദേഹം ഇത് സംബന്ധിച്ച് പങ്കുവെക്കുന്നത്. ഒരവധി ചോദിച്ചാൽ തരാൻ വലിയ വാലായിരുന്നവൻ ഇനി വേറെ ആളെ വിളിച്ചിട്ട് ഓടിക്കട്ടെ, അല്ലെങ്കിൽ അവൻ ഓടിക്കട്ടെ. അറ്റാക്കൊക്കെ വരാതെ ജീവിച്ചിരുന്നാൽ വല്ലോ സ്കൂൾ ബസ്സോ ഓട്ടോറിക്ഷയോ ഓടിച്ച് അരി മേടിക്കുന്നതല്ലേ? ഒരു പ്രാക്ടീസ് ആകട്ടെ. TS നമ്പർ 50 പോയി സുഖിച്ച് വിശ്രമിക്കട്ടെ. പ്രതിസന്ധി ഘട്ടത്തിൽ ആത്മധൈര്യത്തോടെയാണ് താൻ പെരുമാറിയതെന്ന് ജയദീപ് പറഞ്ഞു. വേണമെങ്കിൽ തനിക്ക് നീന്തി രക്ഷപ്പെടാമായിരുന്നു. എന്നാൽ എല്ലാവരെയും പള്ളിമുറ്റത്ത് കയറ്റി രക്ഷിക്കണമെന്നതായിരുന്നു തന്റെ ലക്ഷ്യം. യാത്രക്കാർ തന്നെ ചീത്ത പറഞ്ഞോ എന്ന കാര്യവും പരിശോധിക്കണമെന്നും ജയദീപ് പറഞ്ഞു. സസ്പെൻഡ് ചെയ്ത നടപടിക്കെതിരെയും ജയദീപ് രൂക്ഷമായി തന്നെ പ്രതികരിച്ചു. ഒരവധി ചോദിച്ചാൽ പോലും തരാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇനി മറ്റൊരാളെ വെച്ച് ബസ് ഓടിക്കട്ടെ എന്നും ജയദീപ് ഫേസ്ബുക്ക് കുറിപ്പിൽ കുറിച്ചു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.